കാളിദാസന്റെ മേഘദൂതത്തിന് തിരുനല്ലൂർ കരുണാകരന്റെ പരിഭാഷ പൂർവമേഘത്തിലെ 21 മുതൽ 30 വരെയുള്ള പദ്യങ്ങളും തുടർന്ന് അവയുടെ മൂലശ്ലോകങ്ങളും ആശയാനുവാദവും ആശയത്തിന് കടപ്പാട് കുട്ടികൃഷ്ണ മാരാരുടെ മേഘ സന്ദേശത്തിനുള്ള ഗദ്യ പരിഭാഷ പാതിനാമ്പിടൂ മല്ലിയ പച്ചയോടൂത ചേർന്ന കടമ്പിൻ്റെ പൂക്കളും ആറ്റിറമ്പിലന്നാദ്യമായി കൂമ്പിടും കാട്ടുവാഴയും തിന്നുകൊണ്ടങ്ങനെ വെന്തെരിഞ്ഞ വനങ്ങളിൽ സൗരഭം ചിന്തുമുർവിതൻ ഗന്ധം നുകർന്നുമേ മാനിനങ്ങൾ നീ ചാറിക്കടന്നു പോം മാർഗമേതെന്നു കാണിച്ചു തന്നിടും എൻ പ്രിയാർത്ഥം തിരക്കിട്ടു പോകുവാൻ വെമ്പലാർന്നാലും അങ്ങേക്കു തോഴരെ എൻ പ്രിയാർത്ഥം തിരക്കിട്ടു പോകുവാൻ വെമ്പലാർന്നാലും അങ്ങേക്കു തോഴരെ താമസം വരാം നീർമരുതൻ മലർ തൂമണം പാറുമോരോ മലയിലും ഉള്ളലേവാൽ നനയും മിഴികളാർന്നുല്ലസിക്കും മയൂരങ്ങൾ കേകയാൽ സ്വാഗതം പറഞ്ഞാതിഥ്യമേകിലും പോകണം ഭവാനേതുമട്ടെങ്കിലും പോകണം ഭവാനേതുമട്ടെങ്കിലും പൂത്തലപ്പുകൾ പൊട്ടുന്ന കൈതയാൽ തൊപ്പുവേലിക്കിളം വെൺമഹേശിയും ഊക്കുരുവികൾ തൻ കൂടുകെട്ടലാൽ മാർഗവൃക്ഷങ്ങളിൽ തിരക്കേറിയും കായ്വഴുക്കെ കറുക്കുന്ന ഞാവലിൻ കാടിണങ്ങിയും നീ ചെന്നു ചേരവേ കാണുമാറാം ദശാർണദേശം കുറേ നാളുകൂടിയങ്ങന്നങ്ങൾ തങ്ങിയും നാടിരിൻ രാജധാനിയായി കീർത്തിയം പാടുമേറും വിദിശ നീ പൂകിയാൽ നാടിതിൻ രാജധാനിയായി കീർത്തിയം പാടുമേറും വിദിശ നീ പൂകിയാൽ കാമുകത്വത്തിനീടുറ്റതാം ഫലം കാർമുകിലെ നിനക്കുടൻ കൈവരും ചഞ്ചലോർമികം വേത്രവതിക്കെഴും അമ്പുപൂരം മധുരം നുകർന്നിടാം ചേലഴും ചില്ലിയാടുന്ന വാർമുഖം പോലെ തീരാന്തസിൽക്കാര സുന്ദരം പൂക്കൾ പൊട്ടിവിടരും കടമ്പിന താങ്കളെത്തവേ ഗോൾമയിർ കൊണ്ട പോൽ അങ്ങു കാണുമാ നീ ചൈർഗിരിക്കുമേൽ തങ്ങിടാം സഖേ വിശ്രമം നേടുവാൻ വാരസുന്ദരീലീലാ പരിമളം വാരിവീശു ശിലാസദനങ്ങളാൽ നാഗരേക തന്നുദ്ദാമയൗവനം നാലുപാടും പുകഴ്ത്തുന്നിതാകിരി തോഴനാമട്ടു വിശ്രമിച്ചാലുടൻ പോകണം തോഴനാമട്ടു വിശ്രമിച്ച ഉടൻ പോകണം പുതു തണ്ണീർക്കണങ്ങളാൽ കാട്ടുജോലത്തൊടികളിൽ മുല്ലതൻ മൊട്ടുകൾക്കു നനക്കുളിരേകിയും പൂക്കൾ കൊയ്യെ കവിളിൻ വിയർപ്പു നീർമായ്ക്കയ കാതിരുൽപ്പലം വാടിടും ശ്രാന്തമാർ തൻ മുഖത്തിൻ്റെ വേഴ്ച നിൻ ഛായ നൽകി ക്ഷണം കൊണ്ടു നേടിയും ഉത്തരാശയ്ക്കു പോകുന്ന നിൻ വഴി എത്രമാത്രം വളഞ്ഞാലുമെൻ സഖേ ഉത്തരാശയ്ക്കു പോകുന്ന നിൻ വഴി എത്രമാത്രം വളഞ്ഞാലുമെൻ സഖേ ഉദ്യമിക്കൊല വേണ്ടെന്നു വയ്ക്കുവാൻ ഉജ്ജയിനി തൻ സൗധാഗ്ര സൗഹൃദം
പാളി വീഴുന്ന മിന്നൽ പിണറിനാൽ പേടി തേടും പുരാങ്കനമാരുടെ വാരൊളിത്തും വിളകും മിഴികളോടാരമിക്കായി നീ സ്വയം വഞ്ചിതൻ ൂന്തിരച്ചുരുൾ തുമ്പിളക്കങ്ങളിൽ നീർക്കിളിച്ചാർ തരഞ്ഞാൻ കിളുക്കിയും ഓമനച്ചുഴിപ്പൊക്കിളുകാട്ടിയും തൂമയിൽ പയ്യനിന്നും കുണുങ്ങിയും ചന്തമർന്നുപൊം നിർവിന്ധ്യയെ തടഞ്ഞന്തരാവഴിക്കാസ്വദിക്കൂ രസം സ്ത്രീകളാദ്യം പ്രിയന്മാരുടോതിടും രാഗസൂചകവാക്യം വിലാസമാ അപ്പുറം തീരവൃക്ഷങ്ങൾ വീട്ടിടും ചപ്പിലകളടിഞ്ഞു വിളറിയും നീർ കുറഞ്ഞേകവേണിയായി മാറിയും വേർപിരിഞ്ഞു കഴിയും അവസ്ഥയാൽ മുഗ്ധരൂപനിൻ സൗഭാഗ്യം ഈ വിധം വ്യക്തമാക്കുന്ന സിന്ധുവെപ്പിന്നെ നീ കാർഷ്യമൊക്കെയും കൈവിടാൻ പോന്ന മട്ട് കാർഷ്യമൊക്കെയും കൈവിടാൻ പോന്ന മട്ട് ആശ്വസിപ്പിക്കുക എല്ലാവിധത്തിലും വത്സരാജകഥയിൽ വിരുതെഴും വൃദ്ധരാർന്നോരവന്തിയിലെത്തിയാൽ തങ്ങൾ പോകണം മുൻപേ പറഞ്ഞതാം താരെ മങ്കനിന്നാടും വിശാലയിൽ പുണ്യമൽപമായി സ്വർഗത്തു നിന്നുമേ മണ്ണിലെത്തിയോ ശേഷിച്ച നന്മയാൽ കൊണ്ടുപോന്നതാം വിണ്ണിന്റെ കാന്തിമത്ഖണ്ഡമെന്ന പോൽ മിന്നുന്നിതപ്പുരം. നീപം ദൃഷ്ട്വാ ഹരിതകപിശം കേസരൈരർദ്ധരൂഢൈഹി ആവിർഭൂത പ്രഥമമുകുളാ കന്തളിശ്ചാനുഗച്ഛം ദഗ്ധാരണ്യേഷ്വധികസുരഭിം ഗന്ധമാഘ്രായ ചോർവ്യാ സാരംഗാസ്തേ ജലലവമുച സൂചയിഷ്യന്തി മാർഗം. പാതിമാത്രം വിരിഞ്ഞ പച്ചപ്പും ഊതനിറവും കലർന്ന കടമ്പിൻ പൂക്കളെയും പുതുമഴ കൊണ്ട് ചതുപ്പുകളിൽ കൂമ്പി വന്ന കൂണുകളെയും കടിച്ചുകൊണ്ട് തീയരിച്ച കാടുകളുടെ മണ്ണിൻ്റെ സുഗന്ധം നുകർന്നുകൊണ്ടും നടക്കുന്ന മാനുകൾ മഴ ചാറിക്കൊണ്ടുപോയ അങ്ങയുടെ വഴി സൂചിപ്പിക്കും. ഉൽപശ്യാമിദ്രുതമപി സഖേ മൽപ്രിയാർത്ഥം യയാസോ കാലക്ഷേപം കകുഭസുരഭൗ പർവതേ പർവതേ തേ ശുക്ലാപങ്കൈഃ സജലനയനൈഃ സ്വാഗതീകൃത്യ കേകാഃ പ്രത്യുദ്യാത കഥമിവ ഭവൻ ഗന്തുമാശു വ്യവസ്യേൽ. തോഴരെ, എൻ്റെ ഇഷ്ടം സാധിപ്പാനായി വേഗത്തിൽ പോകുവാൻ ആഗ്രഹിച്ചാൽ താങ്കൾക്ക് നീർമരുതുകളെ കൊണ്ട് പരിമളം പുലർന്ന ഓരോ പർവ്വതത്തിന്മേലും താമസം പറ്റിപ്പോകാമെന്ന് ഞാൻ ഭയക്കുന്നു. നീരുറന്ന മിഴികളുമായി മയിലുകൾ കേകകളാൽ സ്വാഗതമോതി താങ്കളെ എതിരേൽക്കുമ്പോൾ എങ്ങനെയാണ് അവയെ പെട്ടെന്ന് കടന്നു പോകുവാൻ താങ്കൾക്ക് സാധിക്കുക? പാണ്ഡുച്ഛായോപവനവൃതയക്കേതകൈഃ സൂചിഭിന്നൈർഹി നിടാരംഭൈഃ ഗൃഹപരിഭുജാമാകുലഗ്രാമചൈത്യാഃ ത്വയ്യാസന്നേ പരിണതഫലശ്യാമജംബൂവനന്ദാഃ സംപത്സ്യന്തേ കതിപയദിനസ്ഥായിഹംസാദശർണാഃ. താങ്കൾ ചെന്നെടുക്കുന്നത് ദശാർണദേശത്തേക്കാണ്. പതിയെ തുമ്പുവിടരുന്ന കൈതപ്പൂക്കളെ കൊണ്ട് വിളർപ്പുപാഞ്ഞ തോട്ടവേലികളും വീട്ടുകാക്കകളുടെ കൂടുകെട്ടൊരുമ്പാട് കൊണ്ടും കലമ്പൽ നിറഞ്ഞ ഗ്രാമവൃക്ഷങ്ങളും കാട്ടതിരികളിൽ കായ്വഴുത്തു കറുത്തു നിൽക്കുന്ന ഞാവൽ മരങ്ങളും ഏതാനും നാൾ കൂടി ഇരിപ്പ് കൊള്ളുന്ന അരയണങ്ങളും ഒക്കെ തിങ്ങിയതാണ് ദശാർണദേശം. ദിക്ഷു പ്രഥിത വിദിശാലക്ഷണം രാജധാനി ഗത്വാ സദ്യ ഫലമതി മഹൽ കാമുകസ്ത്വസ്യ ലബ്ധാ തീരോപന്തസ്തനിത സുഭഗം പശ്യസി സ്വാദു യത്തത്സഭ്രൂഭംഗം മുഖമിവ പയോവേത്രവത്യാശ്ചലോർമ്യാഃ.
ലോകം മുഴുവൻ വിദിശ എന്നു പേർ പുകഴുന്ന ദശാർണദേശത്തിൻ്റെ തലസ്ഥാനത്തിലാണ് താങ്കൾ ഇനി എത്തുക. അവിടെ എത്തിയാൽ താങ്കൾക്ക് താങ്കളുടെ കാമുകത്വത്തിൻ്റെ മഹിമ തിരിച്ചറിയാം. എന്തുകൊണ്ടെന്നാൽ ഓളമിളകുന്ന വേത്രവതിയുടെ കരയിൽ അലച്ച് ഇരച്ച് ആകർഷകമായ ആ സ്വാദുള്ള ജലത്തെ താങ്കൾക്ക് മൃഗങ്ങൾ ഇളക്കിക്കൊണ്ട് മുഖരാം. നിജൈരാഖ്യം ഗിരിമധിവസേസ്തത്ര വിശ്രാമഹേതോ സ്വത്സമ്പർക്കാ പുളകിതമിവാ പ്രൗഢപുഷ്പൈഃ കദംബൈഃ യപ്പണ്യസ്ത്രീരതിപരിമളോദ്ഗാരിഭിർനാഗരാണാം ഉദാമാനി പ്രഥയതി ശിലാവേശ്മഭിർ യൗവനാനി. അവിടെ ആ നിജയഗിരിയിൽ താങ്കൾക്കിനി വിശ്രമിക്കാം. അങ്ങയുടെ ആഗമനം കൊണ്ട് മൊട്ടിട്ട കടമ്പുകളെ കൊണ്ടും ഗണികാംഗനമാരുടെ സൗരഭം പ്രസരിക്കുന്ന ശിലാസദനങ്ങളെ കൊണ്ടും പൗരജനങ്ങളുടെ അടക്കം വിട്ട യൗവനത്തെ ഉദ്ഘോഷിക്കുന്നു ഈ നിജയഗിരി. വിശ്രാന്തൻ പ്രജവന നദീതീരജാതാനി സിഞ്ചൻ ഉദ്യാനാനാം നവജലകണിർയുധികാജാലകാനി ഗണ്ഡസ്വേദാപനയനരുജക്ലാന്തകർണോൽപ്പലാനാം ഛായാദാനാൽ ക്ഷണപരിചിത പുഷ്പലാവീമുഖാനാം. വിശ്രമിച്ചതിന് ശേഷം കാട്ടരുവിക്കരകളിലെ ഉദ്യാനങ്ങളിലെ പൊറുമൊഴിവുള്ള ചെടികൾക്ക് ജലം നനച്ചു. കവിളത്തെ വേർപ്പുതുടയ്ക്കലിൽ ചതഞ്ഞുവാടിയ കർണോൽപ്പലാഭരണവുമായി പൂ പറിക്കുന്ന പെൺകൊടിമാരുടെ മുഖങ്ങൾക്ക് തണലേകിയും താങ്കൾക്ക് യാത്ര തുടരാം. വക്രപന്ഥാസ്തവഭവതു ച പ്രസ്ഥിതസ്യുത്തരാശം സൗധോത്സംഗ പ്രണയ വിമുഖോ മാ ച പൂരുജ്യൈന്യ വിദ്യുദ്ധാമസ്ഫുരണചകിതൈസ്തത്ര പൗരാംഗനാനാം ലോലാപങ്കൈര്യതി നരമസേ ലോചനൈ വഞ്ചിതോസി. വടക്കോട്ട് പുറപ്പെട്ട താങ്കളുടെ വഴി അല്പം വളഞ്ഞതായാലും ഉജ്ജയിനിയിലെ സൗധങ്ങളുടെ ഗോപുരാഗ്രഹങ്ങളിൽ സ്പർശിക്കാതെ അങ്ങ് പോകരുത്. താങ്കളുടെ മിന്നൽ കൊടിയുടെ പിടച്ചിൽ കണ്ടു നടുങ്ങിയ പൗരസുന്ദരിമാരുടെ കടമിഴി കോണുകളുടെ ഇളകലിനോട് രമിക്കുന്നില്ലെങ്കിൽ താങ്കൾ സ്വയം വഞ്ചിക്കുകയാണ്. വീചിക്ഷോഭസ്വനിത വിഹഗശ്രേണി കാഞ്ചീഗുണായാ സംസർപന്ധ്യാസ്ഖലിത സുഭഗം ദർശിതാവർത്തനാവേ നിർവിന്ധ്യായാ പതിഭവരസാഭ്യന്തര സന്നിപത്യ സ്ത്രീണാമാദ്യം പ്രണയവചനം വിഭ്രമോഹി പ്രിയേഷു. ഓളത്തിമർപ്പിൽ കലമ്പൽ കൂട്ടുന്ന പറവക്കൂട്ടങ്ങളാകുന്ന അരഞ്ഞാണിളക്കങ്ങളും അലസമായി ഒഴുകി നടക്കെ അറിയാതെ വെളിപ്പെട്ടു പോകുന്ന നാഭീദേശം പോലുള്ള ചുഴികളുമുള്ള നിർവിന്ധ്യയുടെ വഴിയിലേക്കെത്തി താങ്കൾ അവളുടെ രസം ഉൾക്കൊള്ളുക. സ്ത്രീകൾക്ക് തങ്ങളുടെ പ്രിയന്മാരോടുള്ള അനുരാഗത്തിൻ്റെ വെളിപ്പെടുത്തൽ ഇങ്ങനെ വിലാസലോലമായിട്ടാകാം ആദ്യം. േണീഭൂതപ്രതനുസലിലാതാമതീതസ്യ സിന്ധു പാണ്ഡുച്ഛായാ തടരുഹതരുഭ്രംശിവിർജീർണപർണൈഹി സൗഭാഗ്യം തേ സുഭഗ വിരഹാവസ്ഥയാ വ്യഞ്ജയന്തി കാർഷ്യം യേന ത്യജതി വിധിനാ സത്വയൈവോപപദ്യഃ. അവിടം വിട്ട് ഏകവേണിയായി ചുരുങ്ങിയ നീരൊഴുക്കുള്ള കരയ്ക്ക് നിൽക്കുന്ന മരങ്ങളിൽ നിന്നും ഉതിർന്നു വീഴുന്ന ചപ്പിലകൾ കൊണ്ട് വിളർത്ത് വിരഹാവസ്ഥ വ്യഞ്ജിപ്പിക്കുന്ന ഈ സിന്ധു അലയോ സുഭഗ താങ്കളുടെ സൗഭാഗ്യത്തെ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഒന്ന് പെയ്ത് അവളെ ആശ്വസിപ്പിക്കുക. പൂർവോദിഷ്ടമുപസരപ്പുരീം ശ്രീവിശാലം വിശാലം സ്വൽപീഭൂതേ സുചരിതബലേ സ്വർഗീണാം ഗം ഗതാനാം ശേഷൈ ഗുണ്യൈഃ കൃതമിവ ദിവകാന്തിമൽഖണ്ഡമേകം. ഉദയന മഹാരാജാവിൻ്റെ കഥ പറയാൻ വിരുദ്ധുറ്റ ഗ്രാമവൃദ്ധന്മാരുള്ള മാളവത്തിൽ ചെല്ലുക. സുകൃതഫലം കുറഞ്ഞപ്പോൾ ഭൂമിയിലേക്ക് വരേണ്ടി വന്ന് സ്വർഗവാസികൾക്കായി അവരുടെ ശേഷിച്ച പുണ്യം കൊണ്ട് ചമച്ചു വച്ച
സ്വർഗത്തിൻ്റെ പ്രകാശമുറ്റ ഒരു ഖണ്ഡം പോലെ ഇരിക്കുന്ന ഐശ്വര്യം കൊണ്ട് നിറഞ്ഞ ഉജ്ജയിനി നഗരത്തിലേക്ക് താങ്കൾ ഇനി പ്രവേശിച്ചാലും.